ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ ഒന്നാമത്തെ അധ്യായം നമ്മൾ തീർന്നു. ഇന്ന് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കണം. ഒന്നാമത്തെ അധ്യായത്തിൽ എന്താ നമ്മൾ കണ്ടത് ലാസ്റ്റ്? ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ അധ്യായം നമ്മൾ എന്താ പറഞ്ഞത്? അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് രണ്ട് സൈന്യത്തിന്റെ നടുക്ക് സെന്ററിലായിട്ട് രഥം കൊണ്ട് നിർത്താനായിട്ട് ആരോട് ആവശ്യപ്പെട്ടു? നമ്മൾ അതുകൊണ്ടാണ് ഇന്നലെ തുടങ്ങിയത് അല്ലെ? ഭഗവാനോട് ആവശ്യപ്പെട്ടു. ഭഗവാൻ അത് പ്രകാരം എന്ത് ചെയ്തു? രണ്ട് സൈന്യത്തിന്റെ സെന്ററിലാക്കിയിട്ട് രഥം കൊണ്ട് നിർത്തി കൊടുത്തു. അപ്പൊ അങ്ങനെ നിർത്തി കൊടുത്തപ്പോ എന്നിട്ട് ഭഗവാൻ പറയാണ് കുരുവംശജരെ നോക്കാനായിട്ട്. അപ്പൊ എന്താ പറഞ്ഞത്? യുദ്ധക്കളത്തില് തന്റെ പിതാമഹന്മാരെയും ഗുരുക്കന്മാരെയും മാതുലന്മാരെയും സഹോദരന്മാര് പുത്രന്മാര് സുഹൃത്തുക്കള് തുടങ്ങിയവരെല്ലാം അവിടെ ആര് കാണാണ്? അർജുനൻ കാണാണ്. അപ്പൊ അർജുനൻ യുദ്ധത്തിന് ഒരുങ്ങി വന്ന ഇവരൊക്കെ കണ്ടപ്പോ അർജുനൻ എന്തായി? അർജുനനാകെ കരുണാഭരിതനായി. അർജുനന്റെ അവയവങ്ങളെല്ലാം തളരാൻ തുടങ്ങി, മുഖം വരളാൻ തുടങ്ങി അല്ലെ, ശരീരം വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ കയ്യിലുള്ള വില്ല് ഗാണ്ഡീവം അത് കയ്യിൽ നിന്ന് വഴുതി പോയി. മനസ്സ് എന്താ പറഞ്ഞത്? ചുറ്റിക്കറങ്ങുന്ന പറഞ്ഞല്ലേ. അങ്ങനെ അർജുനൻ അത് ഭഗവാനോട് പറയാണ്. പിന്നെ അർജുനൻ ഭഗവാനോട് കുറെ വാദിക്കുന്നുണ്ട്, കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? സ്വന്തം ബന്ധുക്കളെ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണം ഉണ്ടാവും എന്നാണ് ചോദിക്കുന്നത് അർജുനൻ. കാരണം അങ്ങനെ കിട്ടുന്ന വിജയം നമുക്ക് ആവശ്യമില്ല, അങ്ങനെ നമുക്ക് രാജ്യവും വേണ്ട, സുഖവും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ ഈ 3 ലോകങ്ങളുടെ ആധിപത്യം തരാന്ന് പറഞ്ഞാലും എന്ത് ചെയ്യാൻ ആഗ്രഹമില്ല? യുദ്ധം ചെയ്യാനായിട്ട് ആഗ്രഹമില്ല. ആരെയും വധിക്കാൻ താല്പര്യമില്ല എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. മാത്രമല്ല അവര് പാപികളാണ്, പക്ഷെ അവരെ വധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? നമുക്കും പാപം കിട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് എങ്ങനെ സൂചിക്കാൻ കഴിയുന്നതാണ് ആര് ചോദിക്കുന്നത്? അവിടെ അർജുനൻ ചോദിക്കുന്നത്. പിന്നെയും പറയുന്നുണ്ട് അത് നമ്മൾ എന്തിലേക്ക് നയിക്കും? കുലനാശത്തിലേക്ക് നയിക്കില്ലേ എന്ന് ചോദിക്കുന്നത്. കാരണം കുലം നശിച്ചു പോകും, പിന്നെ അതുപോലെ തന്നെ സ്ത്രീകൾ ദുഷിച്ചു പോകും, പിന്നെ അധർമ്മം മുന്നിട്ട് നിൽക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കും, പിന്നെ വർണ്ണസങ്കരത്തിന് കാരണമാകും. അങ്ങനെയൊക്കെയാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. പിന്നെ പിതൃക്കൾക്ക് ഉദകക്രിയ ചെയ്യാനായിട്ട് ആളില്ലാതെ വരും. ഇതൊക്കെ നമ്മളെ നാശത്തിന് കാരണമായിട്ട് തീരും. അപ്പൊ നമ്മൾ എന്തിനാ യുദ്ധം ചെയ്യുന്നതെന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയണത്. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് യുദ്ധം ചെയ്യാതെ താല്പര്യമില്ലാതെ നിൽക്കുമ്പോ കയ്യില് നിരായുധനായിട്ട് നിൽക്കുന്ന സമയത്ത് അവരെന്നെ വധിച്ചോട്ടെ, എന്നാലും വിരോധമില്ല, ഞാൻ എന്തിനു തയ്യാറല്ല, യുദ്ധം ചെയ്യാൻ തയ്യാറില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും എല്ലാം താഴെ വെച്ച് അത്യന്തം ദുഃഖിതനായിട്ട് രഥത്തിലിരിക്കുന്നതായിട്ടാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതുവരെയാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഇന്നലെ ഒന്നാമത്തെ അധ്യായം അവസാനിച്ചത് അങ്ങനെയാണ്. ഇനി അപ്പൊ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും എല്ലാം താഴെ വെച്ച് അർജുനൻ രഥത്തിലിരിക്കുന്നതായിട്ട് പറയാണ്. അപ്പൊ അതുവരെ നമ്മൾ എടുത്തത്. ഇന്നലെ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടായിരുന്നോ ആർക്കെങ്കിലും? ഓക്കെ ആണോ? ഒന്നാമത്തെ അധ്യായം. അപ്പൊ നമുക്കിന്ന് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 2. അധ്യായം 2 ഏതായിരുന്നു പേര്? ഓർമ്മയുണ്ടോ? ഗീതാവിഷയ സംഗ്രഹം. ഗീതാവിഷയ സംഗ്രഹം. ഭഗവത്ഗീത മേടിച്ചു എല്ലാവരും ഇപ്പൊ? ഹരേ കൃഷ്ണ. ഗീതാവിഷയ സംഗ്രഹം. ഓം നമോ ഭഗവതേ വാസുദേവായ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ സഞ്ജയൻ പറയാണ് ഇവിടെ, അങ്ങനെ വിഷമിച്ച് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് ഇരിക്കുന്ന അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ
കരുണാർദ്രനായിട്ട് അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായിട്ടാണ് പറയുന്നത് അർജുനനെ. അർജുനനോട് മധുസൂദനൻ പറയാണ്, ഭഗവാൻ പറയുന്നതാണ്, ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ ഭൗതികമായിട്ടുള്ള അനുകമ്പ, വിലാപം, കണ്ണീര് ഇതൊക്കെ എന്താണ്? ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പ എന്താണ്? അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. മധുസൂദന, പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പോൾ ഇവിടെ മധുസൂദന എന്നാണ് ഭഗവാനെ സംബോധന ചെയ്തിരിക്കുന്നത് അല്ലെ. മധുസൂദന എന്ന് പറഞ്ഞാല് എന്താണ്? മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാൻ ഏത് പേര് വന്നത്? മധുസൂദന എന്ന് പറയുന്നത്. ഇപ്പോൾ അർജുനന് വേണ്ടത് എന്താണ്? തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന ആ വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഭഗവാനെ മധുസൂദനൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കുതസ്താകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസൗർക്യം അകീർത്തികരമർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ഭഗവാൻ ചോദിക്കുകയാണ്, എവിടെ നിന്നാണ് നിനക്ക് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരു വ്യക്തിക്ക് യോജിച്ചതല്ല ഇതൊന്നും തന്നെ. ഇത് നിന്നെ ഉപരിലോകങ്ങളിലേക്കല്ല നിന്നത് കൊണ്ടുപോകുന്നത്. നിന്നെ എവിടേക്കാ കൊണ്ടുപോവാ? അകീർത്തിയിലേക്ക്. നിന്റെ കീർത്തിയാണ് അവിടെ നഷ്ടപ്പെടാൻ പോകുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ ശാസിക്കുന്നത് അർജുനനോട്. ആ പരമസത്യത്തെ അറിയുന്നവൻ അതിന് സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. അപ്പൊ പരമസത്യം, ആ പരമസത്യത്തെ നമുക്ക് 3 ഭാവത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കും. എന്തൊക്കെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും അറിയപ്പെടുന്നു. ആ പരമസത്യത്തെ 3 ഭാവങ്ങളിൽ നമുക്ക് സാക്ഷാത്കരിക്കാം. എങ്ങനെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും അറിയപ്പെടുന്നത്. സൂര്യപ്രകാശം, സൂര്യ ഉപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങൾ ഉപമിക്കാം. അപ്പൊ നമുക്ക് ആ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എങ്ങനെയുള്ള ഇതിനെ നമുക്ക് എങ്ങനെ ഉപമിക്കാം? സൂര്യനോടായിട്ട് ഉപമിക്കാം. സൂര്യനോട്, സൂര്യന്റെ പ്രകാശത്തോടും സൂര്യന്റെ ഉപരിതലത്തോടും സൂര്യഗ്രഹത്തോടും, അങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഉപമിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മം എന്ന് പറഞ്ഞാല് എന്താണ് പറഞ്ഞത്? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്ത് സാക്ഷാത്കാരമാണ്? ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ബ്രഹ്മസാക്ഷാത്കാരം? ഒന്ന് ഓർത്ത്. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? ബ്രഹ്മസാക്ഷാത്കാരം എങ്ങനെയാണ്? എന്താണ് ബ്രഹ്മസാക്ഷാത്കാരം? എവിടെ പോയി എല്ലാവരും? ഹരേ കൃഷ്ണ. ബ്രഹ്മസാക്ഷാത്കാരം എന്താണ്? മറന്നോ? കിട്ടുന്നില്ല ആർക്കും പറയാൻ? ഹരേ കൃഷ്ണ. ഇല്ല ഇവിടെ എല്ലാവരും? ബ്രഹ്മജ്യോതി അല്ലെ. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ആരാണ്? ഒരു വ്യക്തിയാണ്. ഭഗവാൻ ഒരു രൂപമുണ്ട്. പക്ഷെ ആ ബ്രഹ്മത്തില് സാക്ഷാത്കരിച്ച ഭഗവാൻ ആരായിട്ടാണ് അവർ കാണുന്നത്? എന്തായിട്ടാണ്? ഒരു പ്രകാശമായിട്ട്. അതാണ് എന്ത്? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഭഗവാൻ ഒരു രൂപമുണ്ട്. ഭഗവാൻ സച്ചിദാനന്ദനാണ്. പക്ഷെ അങ്ങനെയല്ല, ഭഗവാന്റെ ആ പരമസത്യത്തെ പ്രകാശമായിട്ട്, ആ ബ്രഹ്മജ്യോതിയായിട്ട് സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? അവരെ കണക്കിൽ ഭഗവാൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രകാശമാണ്. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഓർമ്മയുണ്ടോ നമ്മളൊരു ട്രെയിനിന്റെ എക്സാമ്പിൾ പറഞ്ഞതൊക്കെ 1ാമത്തെ ലെവലില്? ഹരേ കൃഷ്ണ. ഇവിടെ ഇല്ലേ എല്ലാവരും? ഉണ്ട്. ഓർമ്മയില്ല? മറന്നോക്കെ? അപ്പോൾ ഇവിടെ ആ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആ പരമസത്യത്തെ പ്രകാശമായിട്ട്, ഭഗവാൻ ഒരു രൂപമില്ല, ആ പ്രകാശം, ആ വ്യക്തിഗത ബ്രഹ്മം എന്നാ പറയുന്നത്. അപ്പൊ അത് വ്യക്തിയായിട്ടല്ല, പ്രകാശമായിട്ട് സാക്ഷാത്കരിക്കുന്നത്. അതാണ്
ജ്യോതിയായിട്ട് ബ്രഹ്മ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാലോ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ചതുർഭുജധാരിയായിട്ടുള്ള നാരായണ രൂപത്തിലുള്ള പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക. അതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. ഭഗവാൻ സച്ചിദാനന്ദനായിട്ടുള്ള ആ ഭഗവാന് ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഈ 3 തരത്തിൽ നമുക്ക് എന്ത് സാധിക്കാം? 3 ഭാവത്തിൽ നമുക്ക് ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാം. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അതിനെ എന്തിനോടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്, ഉപമിച്ചിരിക്കുന്നത്? സൂര്യനോട്. സൂര്യന്റെ പ്രകാശത്തോടും സൂര്യന്റെ ഉപരിതലത്തോടും സൂര്യഗ്രഹത്തോടും. അപ്പൊ നമ്മള് എത്രയോ ക്ഷമയോടെ കാത്തിരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് അറിയുന്നത്? ഭഗവാനെ അറിയാൻ സാധിക്കുന്നത്. നമുക്ക് നേരെ ഭഗവാനെ അറിയാൻ സാധിക്കില്ല. ആദ്യം ബ്രഹ്മമായിട്ട് പരമസത്യത്തെ മനസ്സിലാക്കുന്നു. വീണ്ടും നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുമ്പോഴാണ് പരമാത്മാവായിട്ട് അറിയുന്നത്. വീണ്ടും വീണ്ടും നമ്മൾ ശ്രദ്ധയോടെ ഇരിക്കുമ്പോൾ നമുക്ക് ആരറിയാൻ, ക്ഷമയോടെ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് ആരറിയാൻ സാധിക്കും? ഭഗവാനെ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന ഒരു നിർവചനമുണ്ട്. എന്താണ്? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ആര്? ഭഗവാൻ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ കുറെ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന ആ പരമപുരുഷനെ നമുക്ക് ഭഗവാൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഈ 6 ഗുണങ്ങളും എല്ലാം തികഞ്ഞിരിക്കുന്നത് ആരിൽ മാത്രമായിരിക്കും? ഭഗവാനിൽ മാത്രമായിരിക്കും ഈ ഗുണങ്ങള് നിറഞ്ഞിരിക്കുന്നത്. ക്ലൈബം മ്യാസ്മകമപ്പാർത്ഥ നൈതത്വയുപപത്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോ തിഷ്ഠാ പരം തപ. ഹേ പാർത്ഥ, തരം താണ ഈ ആനന്ദമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പൊ അർജുനനോട് പറയാണ്, നീ തരം താണ ആണത്തമില്ലായ്മയ്ക്ക് നീ അധീനനാകരുത്. ഇത് നിനക്ക് യോജിച്ചതല്ല. ശത്രുക്കളെ ജയിക്കുന്നവനെ ഈ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ, നീ യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഇവിടെ അർജുനനെ പാർത്ഥൻ എന്നാണ് വിളിക്കുന്നത്. പാർത്ഥൻ എന്ന് വെച്ചാല് പൃഥയുടെ പുത്രൻ. ഭഗവാന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരിയാണ് ആര്? പൃഥ, അല്ലെങ്കിൽ കുന്തിദേവി. കുന്തിദേവിയുടെ പേരാണ് പൃഥ. അപ്പൊ കുന്തിദേവിയുടെ മകനായതുകൊണ്ട് അർജുനനെ പാർത്ഥ എന്ന് വിളിക്കുന്നത്. കൃഷ്ണനുമായിട്ട് അർജുനന് രക്തബന്ധമുണ്ട്. പേരിന് മാത്രമുള്ള ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അപ്പൊ പേരിന് മാത്രം ഒരാൾ ക്ഷത്രിയനാണ് അല്ലെങ്കിൽ ബ്രാഹ്മണനാണെന്ന് പറഞ്ഞ എന്താണ്? അത് പിതാവിന്റെ വില കുറഞ്ഞ സന്തതികളായിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അർജുനനെ അങ്ങനെ പൈതൃകം നഷ്ടപ്പെട്ടവനായിട്ട് കാണാൻ ആരിഷ്ടപ്പെടുന്നില്ല? ഭഗവാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ അർജുനനെ ഭഗവാൻ എന്ത് പറയുന്നത്? വഴക്ക് പറയുന്നത്. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷൂഭി പ്രതിയോത്സ്യാമി പൂജാർഹാവാരി സൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പൊ അർജുനൻ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായിട്ടുള്ള ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ എങ്ങനെ ഞാൻ അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുന്നതാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. കാരണം അർജുനനെ സംബന്ധിച്ചിടത്തോളം ഭീഷ്മ പിതാമഹൻ അല്ലെങ്കിൽ ദ്രോണാചാര്യൻ എന്ന് പറഞ്ഞാല് അത്രയും ആദരവ് കൊടുക്കുന്ന വ്യക്തികളാണ്. ദ്രോണാചാര്യരായാലും ഭീഷ്മ പിതാമഹനായാലും അർജുനനെ അവരും അത്തരത്തിലാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുക എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ഗുരുജനങ്ങളോട് വാക് സമരത്തിൽ പോലും ഏർപ്പെടുന്നതാണ് സാധാരണ മര്യാദ. അപ്പോ സാധാരണ നമ്മൾ എന്ത് പാടില്ല? ഗുരുക്കന്മാരോട് വാക്കുകൊണ്ട് പോലും നമ്മൾ അവരോട് സമരത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്നാണ്. ഇവിടെ അർജുനൻ ചോദിക്കുന്നത് അങ്ങനെയാണ്, തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായിട്ടുള്ള സാന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഇതാണ് അർജുനൻ കൃഷ്ണനോട് ചോദ്യങ്ങൾ. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ്? ഭഗവാന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനായിട്ടോ അല്ലെങ്കിൽ ഗുരുവായിട്ടുള്ള സാന്ദീപനി മഹർഷിയായിട്ടോ എതിർക്കാനായിട്ട് ചെയ്യോ എന്നാണ് അർജുനൻ തിരിച്ച് ഭഗവാനോട് ചോദിക്കുന്നത്. ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും പൈഷ്യമ്യപീഹ ലോകേ ഹത്വാർത്ഥ കാമാംസു ഗുരുനി ഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുതിര പ്രദീക്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷ യാചിച്ച് ഉപജീവിക്കുന്നതാകാം.
ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമാകും. അപ്പോൾ ഇവിടെ പറയുന്നു, എൻ്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാളും നല്ലത് എന്താണ്? ഭിക്ഷ യാചിച്ച് ഉപജീവനം നടത്തുന്നതാണ് ഈ ഗുരുജനങ്ങളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാളും നല്ലത്. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായിട്ടുള്ള അവര് വധിക്കപ്പെടുകയാണെങ്കിൽ നമ്മൾ ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം എങ്ങനെയായിട്ട് മാറും? രക്തപങ്കിലമായി മാറില്ല എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ പറയുന്നത്. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായി ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ പറയുന്നു, നമ്മുടെ ശാസ്ത്രങ്ങളിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ദുഷ്കൃത്യം ചെയ്യുന്നവന് അല്ലെങ്കിൽ വിവേകം നശിച്ചവനായിട്ടുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ ഉള്ള ഗുരുവിനെ നമുക്ക് എന്ത് ചെയ്യാം? ഉപേക്ഷിക്കണം. വൈദിക നിയമത്തിൽ പറയുന്നത് അതാണ്, ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനും. അപ്പൊ ഇവിടെ എന്താണ്? ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയത് കൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ ആ ഗുരുത്വത്തിന്റെ മഹനീയത ആര് നഷ്ടപ്പെടുത്തി? ഭീഷ്മരും ദ്രോണരും നഷ്ടപ്പെടുത്തി. അപ്പൊ അങ്ങനെയുള്ള ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ദുര്യോധന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ച് ദുര്യോധന്റെ പക്ഷത്ത് ചേരാനായിട്ടുള്ള ബാധ്യത അവർക്ക് വന്നു. അപ്പൊ സാമ്പത്തിക പരിഗണനകൾക്ക് വശം വരതരായിട്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അപ്പൊ അവരത് ചെയ്തപ്പോ എന്തായി? ആ ഗുരുത്വത്തിന്റെ മഹനീയത അവര് നഷ്ടപ്പെടുത്തി. ന ചൈതദിക്മകതരന്നോ ഗരീയോ യത്വോ ജയേമ യതിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമാസ്തേവ സ്ഥിതേ പ്രമുഖേതാർത്ഥരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അവരെ ജയിക്കുന്നതാണോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അവരാണെങ്കിലോ ഇപ്പൊ നമ്മളെ മുന്നില് യുദ്ധത്തിനായിട്ട് എല്ലാവരും നമ്മളെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അർജുനന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല അവരാൾ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരെ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലത് എന്നറിയാൻ സാധിക്കുന്നില്ല. അർജുനൻ മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ അർജുനൻ ഒരു ഭക്തൻ മാത്രമല്ല, വിവേകശാലിയാണ്, സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണ് ആര്? അർജുനൻ. രാജകുടുംബത്തിൽ പിറന്നവരാണെങ്കിലും താൻ ഭിക്ഷാടനത്തിൽ ജീവിച്ചു കൊള്ളാമെന്ന നിലപാട് അദ്ദേഹം എടുത്തു. അത് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്താണ്. അപ്പൊ അദ്ദേഹം യുദ്ധം ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യമില്ല, എന്തായാലും വിരോധമില്ല. എന്താണ്? ഭിക്ഷാടനം ചെയ്താലും അദ്ദേഹത്തിന് വിരോധമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ നിസ്സംഗതയാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂട്ടുന്നു. അപ്പൊ തന്റെ ആത്മീയ ഗുരുവായിട്ടുള്ള കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസം, അതേപോലെ തന്നെ സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങൾ, അത് രണ്ടും ചേർന്നപ്പോ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടാണ് അവിടെ. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവദാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. കർപ്പണ്യദോഷോ ബഹദ സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢഛേദഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാൽ. അപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ കുറിച്ച് ഒന്നും വ്യക്തമാകുന്നില്ല. അപ്പൊ ഈ അവസ്ഥയില് എനിക്ക് എന്താണ് യോജിച്ചതെന്നുള്ളത് പറഞ്ഞു തരണം. അപ്പൊ ഞാനിപ്പോൾ എന്താണ്? അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, എനിക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകിയാലും എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ജീവിതത്തിന്റെ ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ്. ഭൗതിക ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ എന്തുണ്ടാവും? ഇതേപോലെ എല്ലാവർക്കും ഉണ്ടാവും ഇത്തരത്തിലുള്ളൊരു സന്ദർഭം. അപ്പൊ അങ്ങനത്തെ സന്ദർഭത്തില് ആ ജീവിതത്തിന്റെ ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന തരത്തില് ആ വഴി കാട്ടിത്തരാൻ കഴിവുള്ള ഒരു വ്യക്തിയെ നമ്മൾ ആരായിട്ട് എടുക്കണം? ഒരു ഗുരുവായിട്ട്
സ്വീകരിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കേണ്ടതാണ്. അല്ല ഇവിടെ പറയണത് ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് മനസ്സിലാക്കാതെ നമ്മൾ സാധാരണ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മളെ ജീവിത പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ ജന്മമൃത്യു ജരാവ്യാധികൾ, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാന്നുള്ളതാണ്. അപ്പൊ ഈ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാതെ സാധാരണ മൃഗങ്ങളെ പോലെ, പട്ടികളെ പോലെ, പൂച്ചകളെ പോലെ നമ്മളും ഇവിടെ ജീവിച്ച് നമ്മൾ മരിക്കുകയാണെങ്കിൽ നമ്മൾ ആരാണ്? കൃപണന്മാരാണ്. കൃപണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിശുക്കൻ എന്നാണ് അർത്ഥം. നമ്മള് ആവശ്യത്തിന് പണം ഉപയോഗിക്കാത്തവരാണ് പിശുക്കൻ, അല്ലെ? അതേപോലെ തന്നെ നമ്മളൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ ആ മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്. അതിന് ഉപയോഗിക്കാതെ നമ്മൾ വെറുതെ ജനിച്ചു മരിച്ചു പോകുകയാണെങ്കിൽ നമ്മൾ ആരാണ്? കൃപണന്മാരാണ്. അപ്പോ അങ്ങനെ കൂടുതൽ സമയം പാഴാക്കുക, ഭൗതികമായ വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം ഇതിൽ കൂടുതൽ സമയം പുലർത്തി പോകുന്നവനെ നമുക്ക് എന്ത് പറയാം? കൃപണൻ എന്ന് പറയാം. ഇവിടെ സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ ഭഗവാന് സ്വയം സമർപ്പിക്കുന്നു. അപ്പൊ ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം എങ്ങനെയാണ്? ഗൗരവമുള്ളതായിരിക്കും. നഹി പ്രപശ്യാമി മമാപനുദ്യാ ഉച്ചോഷണമിത്രിയാണാം അവാപ്യ ഭൂമാം സ്വപ്നമൃത്തം രാജ്യം സുരാണാമപി ജാതിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖങ്ങളെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതും പോലുള്ളമായ പരമാധികാരത്തോടെയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് ഇന്ദ്രിയങ്ങൾ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാനുള്ള ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിലെ സമ്പദ് സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളത് പോലെ പരമാധികാരത്തോടെയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എൻ്റെ ഈ ദുഃഖം മാറ്റാനായിട്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. ജീവിതത്തിൽ ചുട്ടുനീറ്റുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായം ഇല്ലാതെ സാധിക്കുന്നതല്ല. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും. അപ്പൊ അതിന് നമുക്ക് പരിഹാരം കാണാൻ ആരുടെ സഹായം വേണം? ഒരു ആചാര്യന്റെ സഹായം നമുക്ക് വേണം. കൃഷ്ണാവബോധത്തിൽ നിപുണനാകാത്ത ഒരാളെ നമുക്ക് എന്ത് പറയില്ല? ഒരു ആത്മീയ ഗുരു എന്നോ അല്ലെങ്കിൽ ഒരു ആചാര്യൻ എന്നോ പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇപ്പൊ നമ്മുടെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് ജന്മമൃത്യു ജരാവ്യാധി, ഈ ഭൗതിക ജീവിതത്തിലെ നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രശ്നം നമുക്ക് ധനം ആർജിച്ചത് കൊണ്ടോ സാമ്പത്തികമായ അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാൻ സാധിക്കില്ല. നമ്മള് ഈ 4 കാര്യങ്ങൾ, ജന്മമൃത്യു ജരാവ്യാധി, ഇതാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. ഇതിനെ നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് കുറെ ധനം നേടിയത് കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ നമുക്ക് സാധിക്കില്ല. നമുക്ക് എന്ത് വേണം? നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലൂടെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടിയാൽ മാത്രമേ നമുക്ക് എന്തിൽ നിന്ന് മോചനമുള്ളൂ? ഈ ജന്മമൃത്യു ജരാവ്യാധികളിൽ നിന്ന് നമുക്ക് മോചനമുള്ളൂ. സഞ്ജയ ഉവാച ഏവ മുക്തോ ഋഷികേശം ഗുഡാകേശാപരം തപ നയോത്സ്യ ഇതി ഗോവിന്ദ തുഷ്ണീം ഭുക്തി മുക്ത തുഷ്ണീം ഗോവിന്ദ മുക്ത തുഷ്ണീം ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനമുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും അർജുനൻ എന്ത് പറയാണ്? ഞാൻ ഇനി യുദ്ധം ചെയ്യാനില്ല എന്നും പറഞ്ഞിട്ട് ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ട് ഭഗവാനോട് പറഞ്ഞ് മിണ്ടാതിരിക്കുക. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രക്ക് വലിയ സന്തോഷം ഉണ്ടായിരിക്കണം. പക്ഷെ ഇവിടെ സഞ്ജയൻ അദ്ദേഹത്തെ പരംതപ എന്നാണ് അർജുനൻ ഇവിടെ വിശേഷിപ്പിക്കുന്നത്. പരംതപ എന്ന് വെച്ചാല് ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. അപ്പോൾ പരംതപ എന്നാണ് ഇവിടെ അർജുനൻ ആര് വിശേഷിപ്പിക്കുന്നത്? സഞ്ജയൻ വിശേഷിപ്പിക്കുന്നത്. തമുവാച ഋഷികേശം പ്രഹസന്നിവ ഭാരത സേനയോരൂപയോർമധ്യേ വിഷീദന്തമിതം വചഃ. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. അപ്പോ 2 സൈന്യങ്ങളുടെ നടുക്ക് വെച്ചിട്ട് മന്ദഹാസത്തോടു കൂടി ഭഗവാൻ അർജുനനോട് പറയാണ്. ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? സുഹൃത്തുക്കളാകിയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റൊരാളിന്റെ ശിഷ്യനായി, സ്നേഹിതൻ ശിഷ്യനായതോർത്ത് ഭഗവാൻ ഭഗവാൻ മന്ദഹാസത്തോടു കൂടിയാണ് പറയുന്നത്. കാരണം നേരത്തെ ആരായിരുന്നു അർജുനനും ഭഗവാനും തമ്മിലുള്ള ബന്ധം? സുഹൃത്ത് ബന്ധമാണ്. ഇപ്പോഴോ അർജുനൻ ഭഗവാന്റെ ശിഷ്യനാണ്. ഇപ്പോ അപ്പൊ അത് ഭഗവാൻ സ്നേഹിതൻ ശിഷ്യനായതോർത്തിട്ടാണ് ആര് ചിരിക്കുന്നത്? ഇവിടെ മന്ദഹസിക്കുന്നത് അർജുനൻ. അപ്പൊ ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടനെ തന്നെ ഭഗവാൻ ആ ഗുരുവിന്റെ സ്ഥാനം സ്വീകരിച്ചുകൊണ്ട് ഒരു ആചാര്യ
ഗാംഭീര്യത്തോടു കൂടി ശിഷ്യനോട് സംസാരിക്കാനായിട്ട് തുടങ്ങാണ്. അശോജാനന്യ ശോജ്യസ്ത്വം പ്രജ്ഞവാദാംശ ഭാക്ഷസേ ഗദാസൂന ഗദാം സൂഞ്ച നാനു ശോചന്തി പണ്ഡിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ പറ്റി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു എങ്കിലും ആവശ്യമില്ലാത്തതിനെ ചൊല്ലി ദുഃഖിക്കുന്നുണ്ട്. ബുദ്ധിമാന്മാരാണെങ്കിലോ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല എന്നാണ് ഇവിടെ ആര് പറയണത്? അർജുനനോട് ഭഗവാൻ പറഞ്ഞു. അതായത് നീ സംസാരിക്കുന്നത് കേട്ടാ തോന്നും നീ ബുദ്ധിമാനാണെന്ന്. പക്ഷെ ബുദ്ധിമാന്മാരെങ്ങനെയാണ് ദുഃഖിക്കുന്നവരെ കുറിച്ചോ ആവശ്യമില്ലാത്തവയെ കുറിച്ച് എന്താ പറയുക, ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നെങ്കിലും ആവശ്യമില്ലാത്ത കുറിച്ച് നീ ദുഃഖിക്കുകയും ചെയ്യുന്നു. അപ്പൊ ബുദ്ധിമാന്മാര് ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. അപ്പൊ നിന്റെ സംസാരം കേട്ടാൽ നീ ബുദ്ധിമാനാണെന്ന് തോന്നും. പക്ഷെ നീ എന്താ ചെയ്യണത്? നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ബുദ്ധിമാന്മാരെ ഒരിക്കലും എന്ത് ചെയ്യില്ല? മരിച്ചവരെ കുറിച്ച്, അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് വിലപിക്കാറില്ല. അപ്പൊ ഇൻഡയറക്ട്ലി അർജുനനോട് ഭഗവാൻ പറയാണ്, നിനക്ക് എന്തില്ല? നിനക്ക് ബുദ്ധിയില്ല എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അറിവ് എന്നാൽ പദാർത്ഥത്തിന്റെയും ജീവാത്മാവിന്റെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിച്ചിരുന്നത്. അപ്പൊ അറിവെന്ന് പറഞ്ഞാല് എന്താണ്? പദാർത്ഥത്തിനെ കുറിച്ച് ജീവാത്മാവിനെ കുറിച്ച് രണ്ടിന്റെയും നിയന്താവായിട്ടുള്ള ആ പരമപുരുഷനെ കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ പറയുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിടയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ശരീരം. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ എന്തിനുള്ളതാണ്? മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ആത്മാവിന്റെ പോലെ പ്രാധാന്യം എന്തിനില്ല? ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തി ശരിക്കും ആരാണ്? വിജ്ഞാനിയാണ്. നാതേവാഹം ചാതു നാസം നതം നേമേ ജനാധിപ നൈവ ന ഭവിഷ്യാമ സർവേ വയമതം പരം. ഞാൻ ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുന്നില്ല. അപ്പോ ഞാൻ ഇല്ലാത്തൊരു കാലം ഇതുവരെ ഉണ്ടായിട്ടില്ല, നീ ഇല്ലാത്തൊരു കാലം ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാനും നീയും എല്ലാവരും എന്നും ഉണ്ടായിരുന്നു. നമ്മൾ ആരും ഒരിക്കലും ഇല്ലാതാകുന്നില്ല, എല്ലാവരും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരെല്ലാം ശാശ്വത വ്യക്തികളാണ്. അപ്പൊ അവരാരും മുൻകാലത്ത് ജീവിച്ചിരിക്കുന്നവരോ മേലിൽ ശാശ്വതത്വം പെടുന്നവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ തന്നെ എല്ലാവരും ഉള്ളതാണ്. അത് ഭാവിയിലും നിലനിൽക്കും. അതുകൊണ്ട് ആരെ കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. അതായത് എല്ലാവരും എന്താണ്? പണ്ടേ ഉള്ളവർ തന്നെയാണ്. ആരും ഇല്ലാത്തവരല്ല. എല്ലാവരും ശാശ്വത വ്യക്തികളാണ്. ആദ്യമേ ഉള്ളവരാണ് അവരെല്ലാവരും എന്ന് ഭഗവാൻ പറയാണ്. ആത്മീയ വ്യക്തിത്വം ആർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ ആദ്യം തന്നെ എന്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പോകുന്നു? ഇപ്പൊ ആത്മാവിനെ കുറിച്ച് പറയാണ്. കാരണം എല്ലാവരും പണ്ടേ ഉള്ളവരാണ് എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ശരീരസ്ഥനായ ഒരു ആത്മാവ് എങ്ങനെയാണ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ സമചിത്തനായ ഒരു വ്യക്തിക്ക് ഈ പരിണാമത്തെ കുറിച്ച് എന്തുണ്ടാവില്ല? സംഭ്രമിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം കാര്യങ്ങളെല്ലാം അറിയുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഇതിനെ കുറിച്ച് ഒരിക്കലും എന്തുണ്ടാവില്ല? സംഭ്രമം ഉണ്ടാകുന്നില്ല. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആളെന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമങ്ങളെ കുറിച്ച് വ്യാമോഹം ഉണ്ടാവുന്നില്ല. അപ്പൊ ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി ഇതിനെക്കുറിച്ചൊക്കെ ശരിയായ ധാരണയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ധീരൻ എന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് എന്തുണ്ടാവില്ല? ഈ ശരീരത്തിന്റെ പരിണാമങ്ങളെ കുറിച്ച് വ്യാമോഹം ഉണ്ടാവില്ല. അപ്പൊ ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണം കൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള മായാവാദ സിദ്ധാന്തത്തിന് സ്വീകാര്യമല്ല.
അദ്വൈത സിദ്ധാന്തം അത് സ്വീകരിക്കാൻ പറ്റില്ല. കാരണം ജീവാത്മാവിനെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങളെ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. കാരണം പരമാത്മാവ് ഒരാളാണ്, സൂര്യൻ അല്ലെങ്കിൽ ചന്ദ്രന്റെ പോലെ. പക്ഷെ ജീവാത്മാക്കൾ എങ്ങനെയാണ്? നക്ഷത്രങ്ങളെ പോലെ അനേകം ജീവാത്മാക്കള് ഉണ്ട്. മാത്രാസ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദഃ ആഗമാപായിനോ നിത്യ സാംസിദിശ്വസ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. അപ്പോ പറയുന്നത് ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും എങ്ങനെയാണ്? മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം എന്നാണ് ആര് പറയുന്നത്? ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച 2 പേരുകളും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. കൗന്ദേയ എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെ, ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നു. ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച പദമാണ് കൗന്ദേയ, ഭാരത എന്നത്. മഹനീയമായ 2 പദങ്ങളാണ്. അതുകൊണ്ടാണ് പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് 2 പേരുകളും. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല? ആ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കില്ല. യം ഹി നവ്യഥയന്ത്യത്തെ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ 2ലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ 2ലും സമനില കൈവിടാത്ത വ്യക്തി എങ്ങനെയാണ്? നിശ്ചയമായിട്ടും മോക്ഷം നേടാനായിട്ട് അർഹനാണ് എന്നിവിടെ ഭഗവാൻ പറയാണ് അർജുനനോട്. ആത്മസാക്ഷാത്കാരത്തിനുള്ള ഔന്നിത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ളവനായ വ്യക്തിക്കാണ് തീർച്ചയായിട്ടും മുക്തിക്ക് അർഹനായുള്ളത്. അപ്പോൾ സുഖദുഃഖങ്ങൾ ഒരുപോലെ സഹിക്കാൻ സാധിക്കുക നിശ്ചയദാർഢ്യമുള്ളവനായിട്ടുള്ള വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് എന്ത് സാധിക്കുന്നത്? മുക്തി നേടാനായിട്ട് അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായിട്ട് മാറുന്നത്. നാസ്തോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദഃ ഉഭയോരപി ദൃഷ്ടോന്ത സ്വനയസ്തത്വദർശിഭിഃ. ഇല്ലാത്തതായ ഒന്നിന്, അതായത് ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല. സനാതനമായതിന്, ആത്മാവിനാണെങ്കിൽ നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരാണ്. 2ന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിനു ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പോൾ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് നിലനിൽപ്പില്ലാത്തതാണ്, ആത്മാവാണെങ്കിൽ നാശമില്ലാത്തതാണ്. ഇപ്പൊ തത്വദർശികള്, അതായത് ഈ സത്യം കണ്ടറിഞ്ഞവരാണ് അവർ. 2ന്റെ സ്വഭാവത്തെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അതായത് ശരീരം എന്ന് പറയുന്നത് നിലനിൽപ്പില്ലാത്തതാണെന്നും ആത്മാവ് എന്ന് പറഞ്ഞത് നശിക്കുന്നതാണെന്നും. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആത്മാവാണെങ്കിലോ ശാശ്വതമായിട്ടുള്ളതാണ്. അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ബോധമുദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. അപ്പോൾ എന്താ പറയണത്? അജ്ഞാനത്തിനടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം. അപ്പൊ ഇവിടുന്ന് ഭഗവത്ഗീത ഭഗവാന്റെ ഉപദേശം ആരംഭിക്കുകയാണ്. പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുമ്പോൾ നമ്മളെ എന്തില്ലാതാകും? അജ്ഞത ഇല്ലാതാകും. അവിനാശീതു തദ്വിത്തീയേന സർവമിദം തദം വിനാശമവ്യസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അർജുനനോട് ഭഗവാൻ പറയാണ്, ആ ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ല എന്നുള്ളത് നീ അറിയണം. അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. ആത്മാവ് എന്ന് പറഞ്ഞാല് നാശമില്ലാത്തതാണ്, അനശ്വരനാണ്. അതിനെ നശിപ്പിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല എന്നുള്ളത്
ഭഗവാൻ പറയുന്നു. ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ് എന്ത്? ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശം മാത്രം വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മകണങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അത് നിരവധിയുണ്ട് തന്നെ. അപ്പൊ ജീവാത്മാവിന്റെ വലിപ്പമാണ് ഇവിടെ പറയുന്നത്. ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശമാണ് എന്തിന്റെ വലിപ്പം? ജീവാത്മാവിന്റെ വലിപ്പം എന്ന് പറഞ്ഞു. അപ്പൊ ഒരു മുടിയുടെ തുമ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എത്രയും ചെറുതാണ് മുടിയുടെ തുമ്പ്. ആ തുമ്പിന്റെ 10,000-ലൊരംശം, അതിനെ 10,000-ലൊരെണ്ണാക്കി കഴിഞ്ഞാൽ എത്രയാണ്? അതിലൊരംശം എത്രയാണ്? അത്രയാണ് എന്തിന്റെ വലിപ്പം? ഒരു ജീവാത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം, അതാണ് പ്രജ്ഞ. അതിനാണ് ജീവാത്മാവിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത് ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശം മാത്രമാണ് ജീവാത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അന്തവന്ത ഇമേ ദേഹ നിത്യോ സോക്താപരീ ശരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാത്യുത്യസ്യ ഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ. അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. അപ്പൊ ഈ ഭൗതിക ദേഹത്തിന് മാത്രമേ നാശമുള്ളൂ. അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനായിട്ടുള്ളതാണ്, അപരിമേയനാണ്, നാശമില്ലാത്തവനാണ് ആര്? ജീവാത്മാവ്. അതുകൊണ്ട് അർജുനനോട് പറയാണ് നീ യുദ്ധം ചെയ്യുക. നമ്മുടെ ശരീരത്തിന് മാത്രമേ നാശമുള്ളൂ. ജീവാത്മാവ് എന്ന് പറഞ്ഞാല് നാശമില്ലാത്തവനാണ്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്ന പോലെ ആത്മാവിന്റെ തേജസ് ആ ഭൗതിക ദേഹത്തെ നിലനിർത്തി പോരുന്നു. അപ്പൊ സൂര്യപ്രകാശം എങ്ങനെയാണോ പ്രപഞ്ചത്തെ നിലനിർത്തുക, അതേപോലെ തന്നെയാണ് എന്ത്? ആ തേജസ്, ആത്മാവിന്റെ തേജസ്സാണ് ആ ഭൗതിക ദേഹത്തെ നിലനിർത്തി പോരുന്നത്. ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യദേഹതം ഉഭൗതൗ വിജാനീതോ നായം ഹന്തീന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ജീവാത്മാവിനെ കൊന്നുവെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ഒരിക്കലും എന്തല്ല? ജ്ഞാനിയല്ല. കാരണം ജീവാത്മാവിന് ആരെയും കൊല്ലാനോ മരിക്കാനോ ഒന്നും സാധിക്കില്ല. ആത്മാവ് കൊല്ലുന്നുമില്ല, മരിക്കുന്നില്ല. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏത് ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. ഒരു ജീവാത്മാവ് കൊല്ലപ്പെടുന്നില്ല, ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. കാരണം ആധികാരികമല്ലാത്ത നിലയില് ജീവിയെ ഹിംസിക്കുന്നത് എങ്ങനെയാണ്? നികൃഷ്ടമായിട്ടാണ്. അപ്പോൾ ഭഗവാന്റെ നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും നമ്മൾ ചെയ്യുന്നത് അത് ശിക്ഷാർഹമാണ്. പക്ഷെ ഇവിടെ അർജുനൻ ചെയ്യുന്നത് എങ്ങനെയാണ്? അർജുനന്റെ ഇഷ്ടത്തിനല്ല ചെയ്യുന്നത്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ധർമാനുശാസനങ്ങൾക്കനുസരിച്ചാണ് ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത്. അർജുനൻ തന്നിഷ്ടപ്രകാരമല്ല ഇവിടെ പ്രവർത്തിക്കുന്നത്. നാ ഭജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വോ ഭവിതാവാന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ നാ ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണത്. ശരീരം നശിക്കുന്നു, ആത്മാവിന് എന്തില്ല? മരണം സംഭവിക്കുന്നില്ല. അപ്പൊ ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. അപ്പൊ ശരീരം നശിക്കുന്നു, ആത്മാവിനാണെങ്കിലോ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് കിഴവൻ എന്ന് കരുതപ്പെടുന്ന ഒരാൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നത്. കാരണം ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആരെ ബാധിക്കില്ല? ഒരു ആത്മാവിനെ ബാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ കാഴ്ചയിൽ നമുക്ക് അയാൾ പ്രായമുള്ള വ്യക്തിയായിരിക്കും, കിഴവനായിരിക്കും, പക്ഷെ അത് ശരീരത്തിന് മാത്രം ഉണ്ടാകുന്ന മാറ്റമാണ്. അത് എന്തിനെ ബാധിക്കില്ല? ആത്മാവിനെ ബാധിക്കുന്നില്ല. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. അപ്പൊ പരമാത്മാവും ജീവാത്മാവും എവിടെ തന്നെയാണുള്ളത്? ആ ശരീരത്തിൽ, നമ്മുടെ ഉള്ളിലെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നതാണ് ആര്? ജീവാത്മാവും പരമാത്മാവും. വേദാ വിനാശിനം നിത്യം യ ഏനാമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദായതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനുമാണെന്ന് അറിയുന്നവ ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് നാശമില്ലാത്തവനാണ്, അജനാണ്, പരിണാമങ്ങളില്ലാത്തവനാണ്.
അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആർക്കും എന്ത് സാധിക്കില്ല, കൊല്ലാനും സാധിക്കില്ല, കൊലയ്ക്ക് പ്രേരിപ്പിക്കാനും കഴിയില്ല. കാരണം ആത്മാവിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായാൽ പിന്നെ നമ്മളത് ചെയ്യാനായിട്ട് പോകുന്നില്ല. സമാധാന പ്രിയനായ ജഡ്ജി ഒരു ഘാതകന് വധശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. കാരണം നീതിശാസ്ത്രാനുസൃതമാണ് അദ്ദേഹം ഒരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മത്തിൽ അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. അപ്പൊ ഒരു ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ നമുക്ക് ആ ജഡ്ജിയെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ആ നിയമത്തിനനുസരിച്ചാണ് അദ്ദേഹം ആ ശിക്ഷ വിധിക്കുന്നത്. അപ്പൊ ഒരു ഘാതകനെ സംബന്ധിച്ചിടത്തോളം ആ ശിക്ഷ ഇപ്പൊ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന് എന്ത് വേണ്ട, ആ ശിക്ഷ അതിന്റെ ഫലം അനുഭവിക്കുക, ആ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഇപ്പൊ മരണശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയ എടുത്തണിയുന്നത് പോലെ ജീർണിച്ചുപയോഗിക്കാൻ കൊള്ളാത്തതുമായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. എപ്രകാരമാണോ പഴയ ഉടുപ്പുകൾ മാറ്റിയിട്ട് നമ്മൾ പുതിയത് എടുത്തണിയുന്നത്, അതേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത് കേടായ ഡ്രസ്സുകൾ, പഴയ ജീർണിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത ഡ്രസ്സുകൾ മാറ്റിയിട്ട് പുതിയ ഡ്രസ്സുകൾ എടുത്ത് അണിയുന്നത് പോലെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് പുതിയ ദേഹം സ്വീകരിക്കുന്നു. നമ്മളെ ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോൾ ആ ശരീരം ഉപേക്ഷിച്ച് എന്ത് ചെയ്യും, പുതിയ ശരീരം സ്വീകരിക്കും. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ ആത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. ഒരേ വൃക്ഷത്തിലാണ് രണ്ടുപേരിയ്ക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനാണ്, ദുഃഖിതനാണ്. എങ്കിലും പരമപ്രഭുവായ അദ്ദേഹം സുഹൃത്തിനു നേരെ ദൃഷ്ടി തിരിക്കാനോ അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാൻ ഇടവന്നാൽ ഉടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുതലിൽ നിന്നും മുക്തനാകും. അപ്പോൾ രണ്ടുപേരും ഒരേ വൃക്ഷത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഭോക്താവായിട്ടുള്ള പക്ഷി എങ്ങനെയാണ്, ഉത്കണ്ഠാകുലനാണ്, ദുഃഖിതനാണ്. ആ പരമപ്രഭുവായിട്ടുള്ള സുഹൃത്തിന്റെ നേരെ ദൃഷ്ടി തിരിക്കാനോ ആ ഭഗവാന്റെ മഹിമകൾ അറിയാനോ ആര് ശ്രമിക്കുന്നില്ല, ഭോക്താവായിട്ടുള്ള ആ പക്ഷി ശ്രമിക്കുന്നില്ല. അപ്പോ എപ്പോഴാണോ നോക്കുന്നത് ആ പരമപ്രഭുവിനെ തിരിച്ചു നോക്കുന്നത്, അപ്പോൾ എന്ത് മാറും, ആ പക്ഷിയുടെ ക്ലേശിക്കുന്ന പക്ഷിയുടെ എല്ലാ വ്യാകുലതയിൽ നിന്നും മോചിതനാകാനായിട്ട് അത് സാധിക്കും. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ചൈനം ക്ലതയന്ത്യോപോ നാശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിനെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ ഒന്നും കഴിയില്ല. എത്ര ശാസ്ത്രീയങ്ങളായിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനും നശിപ്പിക്കാനും നമുക്ക് സാധിക്കുന്നില്ല. ഇത് വരച്ച് നിർത്താം. നമുക്ക് 24 തൊട്ട് നാളെ എടുക്കാം. നമുക്ക് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി.